നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി ಕುಟಾಕು ಜನರೇಟರ್ ಉದ್ಘಾಟನೆ ಸಮಾರಂಭವನ್ನು ಈಗಾಗಲೇ ನಾವು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಈ ಜನರೇಟರ್ ಉದ್ಘಾಟನೆ ಮಾಡಲು ಹಿಂದೂ ಜುಮಾ ಮಸೀದಿಯ ಖತೀಬರಾದಂಥ ಉಸ್ಮಾನ್ ದಾರ್ಮಿ ಅವರು ನಮ್ಮಲ್ಲಿದ್ದಾರೆ. ಅವರನ್ನು ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಸ್ವಾಗತಿಸಿದ್ದೇನೆ. ಅದೇ ರೀತಿ ಹಿಂದೂ ಜುಮಾ ಮಸೀದಿ ಆಡಳಿತ ಕಮಿಟಿಯ ಅಧ್ಯಕ್ಷರಾದಂಥ ಜನಾಬ್ ಅಬೂಬಕರ್ ಸಾಗತ್ರವರಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ನಾನು ಈ ಸಂದರ್ಭದಲ್ಲಿ ಸ್ವಾಗತಿಸಿದ್ದೇನೆ. ಅದೇ ರೀತಿ ನುಸ್ರತುಲ್ ಇಸ್ಲಾಂ ಸಮಿತಿ ಅಧ್ಯಕ್ಷರಾದ ಜನಾಬ್ ರಫೀಕ್ ಅವರಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಸ್ವಾಗತಿಸುತ್ತೇನೆ. ಅದೇ ರೀತಿ ಎಲ್ಲ ನನ್ನ ಪ್ರೀತಿಯ ಸಹೋದರರು, ಅದೇ ರೀತಿ ನಮ್ಮ ಉಸ್ತಾದ್ ಅವರನ್ನು ಮೂರು ಕಡೆಯಿಂದ ಬಂದಂಥ ಖತೀಬರು ಹಾಗೂ ಅಧ್ಯಕ್ಷರುಗಳು ಕೂಡ ನಮ್ಮೊಂದಿಗಿದ್ದಾರೆ. ಸಮಯದ ಅಭಾವ ಇರುವುದರಿಂದ ತಾವುಗಳು ನಮ್ಮನ್ನು ಶ್ರಮಿಸಬೇಕು. ಅದಕ್ಕಾಗಿ ನಿಮ್ಮೆಲ್ಲರನ್ನು ನನ್ನ ಜಮಾತಿನ ಎಲ್ಲ ಸಹೋದರರನ್ನು ನಾನು ಒಂದೇ ವಾಕ್ಯದಲ್ಲಿ ಸ್ವಾಗತವನ್ನು ಕೊನೆಗೊಳಿಸ್ತಾ ಇದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ بسم الله الرحمن الرحيم. رب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. أعوذ برب الناس ملك الناس إله الناس من شر الوسواس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അല്ലാഹുവേ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടി നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാ അമ്പിയാക്കന്മാർ ഔലിയാക്കന്മാർ സ്വാലിഹ്ങ്ങളുടെ ബറക്കത്ത് കൊണ്ട് ഈ മഹാന്റെ ബറക്കത്ത് ഒരുമിച്ച് കൂടി ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ഈ ജനറേറ്ററുടെ ഉദ്ഘാടന കാര്യക്രമം നീ ഖൈറും ബറക്കത്തിലാക്കി തരണേ അല്ലാഹ്. എല്ലാ അപകടങ്ങളും സലാമത്താക്കണേ അല്ലാഹ്. ഇത് സഹകരിച്ച അല്ലാഹുവെ, പ്രത്യേകിച്ച് ഇത് ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലത്തെ നുസ്രത്തുൽ ഇസ്ലാം സമിതിയുടെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ മതാധികാരികൾക്കും അതുപോലെ അതൊക്കെ സഹകരിച്ച എല്ലാ ആളുകൾക്കും അല്ലാഹുവെ ദുനിയാവിലും ആഖിറത്തിലും ഖൈറും ബറക്കത്തും റഹ്മത്തും ചൊരിയണേ അല്ലാഹ്. അതുപോലെ ഇവിടുത്തെ കമ്മിറ്റി ഭാരവാഹികൾക്കും അല്ലാഹുവെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. എല്ലാ നിലക്കുള്ള സഹകരണങ്ങളും നീ ചെയ്തു തരണേ അല്ലാഹ്. എല്ലാ ആഫത്ത് ബലാൽ ആഹാത്ത് മുസീബത്തിൽ നിന്ന് കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. ഉടച്ചോനെ ഇതോടെ ഖൈറായ അമലാക്കി തീർക്കണേ അല്ലാഹ്. ഇത് സഹായിച്ചങ്ങ് അല്ലാഹുവെ ദുനിയാവിലും ആഖിറത്തിലും നീ സഹായിക്കണേ അല്ലാഹ്. ഇത് ഉത്തേജനം ചെയ്ത ആരെല്ലാം ഉള്ളറ അല്ലാഹുവെ ദുനിയാവിലും ആഖിറത്തിലും നീ എല്ലാ നിലക്കുള്ള ഖൈറിന്റെ ബായിൽ നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. എല്ലാ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. ഖൈറും ബറക്കത്തും ഇസ്സത്തും റാഹത്തും നൽകണേ അല്ലാഹ്. കച്ചവട വ്യാപാര സറ കാര്യത്തിലെല്ലാം ബറക്കത്തും ഖൈർ നൽകണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാവരും ഞങ്ങളെയും ഖൈറിലും ബറക്കത്തിലും ആക്കണേ അല്ലാഹ്. എല്ലാ ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ദുആ നീ ഖബൂലാക്കണേ അല്ലാഹുവേ. ഈ നുസ്രത്തുൽ ഇസ്ലാം സമിതിയുടെ സ്ഥാപകനായ ബഹുമാനപ്പെട്ട ഓസി ഉസ്താദ് അതുപോലെയുള്ള പണ്ഡിതന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ ആഖിറം വെളിച്ചമാക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗ്ഗപൂങ്കാവനമാക്കണം അല്ലാഹ്. അല്ലാഹുവേ ദീനും ദുനിയാവും ഖൈറാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ ഖബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. മദ്ഹിൽ കോർത്ത വരികൾ ഹബീബി പാടി പല നാളിലായി മധുരം തരുമോ അരികിൽ ഹബീബി ജീവൻ എന്നിൽ
സഫലമായി മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മോഹവും സഫലമാക്കി കിനാവിൽ വന്നു എന്നാൽ മതി മറക്കാം കനവിലെത്തു ഹബീബി ആ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ സ്നേഹത്താലടുക്കാം ഞാൻ മോഹത്താലെ പാടാം ഞാൻ കനവിൽ ഒന്ന് വന്ന് പുണരൂ കാത്തിരിക്കാം ഞാനും ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കാത്തിരിക്കാം എന്റെ ഹബീബി കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും കണ്ണിൽ കൽബിൽ ഹബീബി കണ്ടതില്ല ഒരു നാളും കാണാനൊത്തിരി ഹബീബി കാത്തിരുന്നു പല നാളും. ಇಂದೂರು ಜುಮಾ ಮಸೀದಿ ಆಡಳಿತ ಸಮಿತಿಯ ಅಂಗಸಂಸ್ಥೆಯಾದ ನಸ್ರತುಲ್ ಇಸ್ಲಾಂ ಸಮಿತಿ ವತಿಯಿಂದ ಇವತ್ತು ಸರಿಸುಮಾರು 4,25,000 ರು ವೆಚ್ಚದ ಜನರೇಟರ್ ಹಸ್ತಾಂತರ ಹಾಗೂ ಇಫ್ತಾರ್ ಕೂಟವನ್ನು ನಸ್ರತುಲ್ ಇಸ್ಲಾಂ ಸಮಿತಿ ಏರ್ಪಡಿಸಿತ್ತು. ಈ ಕೂಟದಲ್ಲಿ ಸುಮಾರು 750-800 ಜನ ಭಾಗವಹಿಸಿದರು. ಬಹಳ ಸಂತೋಷ ವಿಷಯ. ಇದರಲ್ಲಿ ಭಾಗವಹಿಸಿದಂಥ ಎಲ್ಲರಿಗೂ ನನ್ನ ವ್ಯಕ್ತಿಗತವಾಗಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ವತಿಯಿಂದಲೂ ನಾನು ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸುತ್ತೇನೆ. ಅದೇ ರೀತಿ ನಸ್ರತುಲ್ ಇಸ್ಲಾಂ ಸಮಿತಿ ಕೇಂದ್ರ ಆಡಳಿತ ಸಮಿತಿಯ ಒಂದು ಆಧಾರ ಸ್ತಂಭವಾಗಿರುತ್ತದೆ. ಪ್ರತಿ ವರ್ಷ ಒಂದೊಂದು ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಸಹ ನಾವು ಹಮ್ಮಿಕೊಂಡು ಬರ್ತಾ ಇದ್ದೇವೆ. ನಸ್ರತುಲ್ ಇಸ್ಲಾಂ ಸಮಿತಿ ಸ್ಥಾಪನೆಯಾಗಿ ಸರಿಸುಮಾರು 43 ವರ್ಷ ತುಂಬಿತ್ತು. ಆದ್ದರಿಂದ ಇವತ್ತು ನಾವು ಒಂದು ಜನರೇಟರ್ ಒಂದು ಹಸ್ತಾಂತರ ಒಂದು ಕಾರ್ಯಕ್ರಮ ಮಾಡಿದ್ದೇವೆ. ಪ್ರತಿ ವರ್ಷ ಹೋದ ವರ್ಷ ನಾವು 2 ಜೋಡಿಯ ಮದುವೆ ಸಹ ಮಾಡಿದ್ದೇವೆ. ಪ್ರತಿ ವರ್ಷ ಇಂಥ ಒಳ್ಳೆಯ ಕಾರ್ಯಕ್ರಮವನ್ನು ನಾವು ಹಮ್ಮಿಕೊಂಡು ಬರ್ತಾ ಇದ್ದೀವಿ. ಮುಂದೆ ಸಹ ನಾವು ಇದನ್ನು ಮುಂದುವರಿಸಿಕೊಂಡು ಹೋಗ್ತೇವೆ ಅಂತ ಈ ಸಮಯದಲ್ಲಿ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ പവിത്രമായ റമളാന്റെ ഒരിശകൾ ബഹുമാനങ്ങളും ലോക മുസ്ലിമുകൾ എല്ലാവർക്കും മുന്നിലുള്ള വിഷയം. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികൾക്ക് ഏറ്റവും പ്രധാനമായ ഇബാദത്തിലെ ഫർളായ ഒരു ഭാഗമായിട്ട് ഇത് പരിശുദ്ധമായ റമളാൻ തിങ്കളുടെ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നിന്നൊക്കെ ഒന്നായിട്ട് ഇത് പരിശുദ്ധമായ റമളാനിനും കഴിഞ്ഞുപോയ ഒരു സമുദായത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേകമായ ഒരു ക്രമമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടുത്തെ സമുദായത്തിലും അല്ലാഹു തആല ഫർളാക്കി വെച്ചിട്ടുണ്ട്. ഈ നോമ്പിന്റെ മഹത്വങ്ങൾ പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലും ഒരുപാട് വിവരിച്ചിട്ടുണ്ട്. അതേപോലെ ഈ നോമ്പിന്റെ കാര്യക്രമം നോമ്പ് തുറപ്പാട്ടിന്റെ കാര്യവും ഏറ്റവും വലിയ ഫലപ്രദമായതും കൂലി അർഹമായതുമായിട്ടിരിക്കും. ഒരാളെ നോമ്പ് തുറപ്പാട്ടെടുത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല 4 ഹൗദുൽ കൗസർ കണ്ണിക്കുടിപ്പാട്ടവും സ്വർഗത്തിലെ ഭക്ഷണ പാനീയങ്ങൾ നൽകുകയും അത് കാരണമായിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറപ്പാട്ടെടുത്ത് ഏറ്റവും വലിയൊരു ഇബാദത്തായിരിക്കും. അത് മനസ്സിലാക്കിയ ഇവിടുത്തെ നുസ്രത്തുൽ ഇസ്ലാം സമിതിയുടെ പ്രവർത്തകന്മാർ അൽഹംദുലില്ലാഹി പരിശുദ്ധമായ പവിത്രമായ റമളാന്റെ ഇന്നത്തെ നാളിൽ നോമ്പ് തുറപ്പാട്ട് നല്ല വിജൃംഭണമായ കാര്യക്രമം വെച്ചിട്ടാണ്. അതിരൊട്ടിയുമേ ഒരു 5 ലക്ഷത്തി ചില്ലാരം ബലപാണ്ടെങ്കിലത്തെ നല്ല ഒരു സൈലൻറ്റ് ജനറേറ്ററും കൂടി ഈ പള്ളിക്ക് അർപ്പണയാക്കിയിട്ടാണ്. അതെല്ലാം വലിയ ഒരു സ്വാഗതാർഹവും മാത്രമല്ല ഇവിടുത്തെ ഈ രാജ്യത്തങ്ങ് എല്ലാവർക്കും ഒരു ഫലപ്രദമായ ഒരിക്കത്തെ ഒരു വിഷയമായിരിക്കണം. ഈ പള്ളി ഇങ്ങനത്തെ ഒരു സേവനാക്കിയത് ഇതിന് മുന്നിൽ ഒരുപാട് സൽക്രമങ്ങൾ ഈ നുസ്രത്തിലെ പ്രവർത്തകന്മാർ ആക്കിയിട്ട് വന്നതാണ്. എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂലാക്കട്ടെ. നൽകും നല്ല നല്ല പ്രവർത്തന നുസ്രത്തുൽ ഇസ്ലാമിൻ്റെ പ്രവർത്തകന്മാർക്ക് ചെയ്തു പറഞ്ഞു. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.